ശ്രീ തുഞ്ചത്ത് രാമാനുജനെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് ആരണ്യകാണ്ടം സീതാപഹരണം അന്തരം കണ്ടു ദശകന്ധരൻ മദന അവതരിച്ചിടിനടയും വൽക്കലവും ധരിച്ച വന്നു നിന്നിതു ദശാസ്യനും ഭിക്ഷുവേഷത്തെ പൂണ്ടരക്ഷോനാഥനെ കണ്ട് തൽക്ഷണം മായ സീതാദേവിയും വിനീതയായി നത് സംപൂജ്യ ഭക്തി ഫലമൂലാദികളും ദഗതവാക്യമുക്വാ പിന്നെയും ചൊന്നാൾ അത്ര ഫലമൂലാദികളും ഭുജിച്ചുകൊണ്ടിത്തിരി നേരമിരുന്നു കഥോനിധേ ഭർത്താവ് വരുമിപ്പോൾ ത്വൽപ്രിയമെല്ലാം ചെയ്യും ക്ഷുദ്രിടാദിയും തീർത്തു വിശ്രമിച്ചാലും ഭവാൻ ഇത്തരം മായാദേവി മുക്താലാപങ്ങൾ കേട്ട് സത്വരം ഭിക്ഷുരൂപി സസ്മിതം ചോദ്യം ചെയ്താൻ കമലവിലോചനേ കമനീയാമലേ ചൊല്ലിടു നിൻകമിതാവാർ എന്നതും നിഷ്ഠുര ജാതികളാം രാക്ഷസരാധിയായ ദുഷ്ടജന്തുക്കളുള്ള കാനനഭൂമി തന്നിൽ നീയൊരു നാരീമണി താനേ വാഴുന്നതെന്തൊരായുധപാണികളുമില്ലല്ലോ സഹായമായി നിങ്ങളുടെ പരമാർത്ഥമൊക്കെ പറഞ്ഞാൽ ഞാൻ എന്നുടെ പരമാർത്ഥം പറയുന്നുണ്ടുതാനും मेदिनीसुतयतु मेदिनीपतिवरनामयोध्याधिपति वट्टम दशरथनां नृपाधिपज्येष्ठनन्दनय रामन् अद्भुतवीर्यन् तर्मापत्नि जनकात्मजानो धन्यनुजनं लक्ष्मणनु नामम् ഞങ്ങളെ മൂവരും പിതുരജ്ഞയാ തപസ്സിനായി വന്നിരിക്കുന്നു ദണ്ഡകവനം തന്നിൽ പതിനാലാണ്ടു കഴിവോളവും വേണം താനും അതിനു പറയിടുന്നു സത്യമെന്നറിഞ്ഞാലും നിന്തിരുപടിയ ഞാൻ അറിഞ്ഞീലേതും പുനരെന്തിനായി ചൊല്ലേണം പരമർത്ഥം എങ്കിലോ കേട്ടാലും നീ മംഗലശീലേ ബാലേ പങ്കജവിലോചനേ പഞ്ചബാണാധിവാസേ പൗലസ്ത്യതനയനം രാക്ഷസ രാജാവു ഞാൻ ത്രൈലോക്യത്തിങ്കലെന്നെ ആരറിയാതെയുള്ളൂ നിർമ്മലേ കാമപരിതപ്തനായ ചമഞ്ഞു ഞാൻ നിന്മൂലമതിന്നു നീ പോരേണം മയാസാഖം യാം രാജ്യം വാനോർ നാട്ടിലും മനോഹരം കിങ്കരനായേൻ തവ ലോകസുന്ദരീനാഥേ താപസവേഷം പുണ്ടരാമനാലെന്തു ഫലം താപം ഉൾക്കൊണ്ടു കാട്ടിലിങ്ങനെ വസിക്കണ്ട ശരണാഗതനായോരെന്നെ നീ ഭജിച്ചാലും അരുണാധരീ മഹാഭോഗങ്ങൾ ഭുജിച്ചാലും വണവാക്യമേവം കേട്ടതിഭയത്തോടും ഭാവവൈവർണ്യം പൂണ്ടുജാനകി ചൊന്നാൾ മന്ദം കേവലമടുത്തിതു മരണം നിനക്കിപ്പോൾ ഏവം നീ ചൊല്ലുന്നാകെ ശ്രീരാമദേവൻ തന്നാൽ സോദരനോടും കൂടി വേഗത്തെ വരുമിപ്പോൾ മെദിനീപതി മമഭർത്താ ശ്രീരാമചന്ദ്രൻ തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിന് കഷ്ടമായുള്ള വക്കു ചൊല്ലാതെ ദുരാത്മാവേ രാമബാണങ്ങൾ കൊണ്ടു മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴാനുള്ള കാരണമിതുനൂനം ഇങ്ങനെ സീതാവാക്യം കേട്ടു രാവണനേറ്റം തിങ്ങീടും ക്രോധം പൂണ്ടു മൂർച്ഛിതനായ നേരം രൂപം നേരെ കട്ടിനാൻ മഹാഗിരി സന്നിപം ദശാനനം വിംശതി മഹാഭുജം അഞ്ജന ശൈലാകാരം കാണായ നേരമുള്ളി അഞ്ചസാഭയപ്പെട്ടു വനദേവതമാരും राघवपत्नीयेयं तेरतिलेटुतु वेच्चाकाशमार्गे शीघ्रं पोयितु दशास्यनं हा हा राघव सौमित्रे कारुण्याब्धे हा हामल्प्राणेश्वर पाहि मां ഇത്തരം സീതാവിലാപം കെട്ടു പക്ഷീന്ദ്രനും സത്വരമുദ്ധാനം ചെയ്തെത്തിനാഞ്ചടായുവും തിഷ്ഠതിഷ്ഠഗ്രേ സ്വാമി തൻ പത്നിയേയും കട്ടുകൊണ്ട് വിടയ്ക്കു പോകുന്നു മൂഢാത്മാവ് അധ്വര തിങ്കൽ ചെന്ന ശുനകൻ മന്ത്രം കൊണ്ടു ശുദ്ധമാം പുരോടാശം കൊണ്ടുപോകുന്ന പോലെ പദ്ധതിമധ്യേ പരമോദ്ധത ബുദ്ധിയോടും ഘൃധരാജനും ഒരു പത്രവാനായുള്ളൊരു ക്രുധരാജനെപ്പോലെ ബധവൈരത്തോടതിക്രുധനായ അഗ്രേ യുദ്ധവും തുടങ്ങിനാൻ അധിയും പത്രാനിലുബ്ധമായി ചമയുന്ന വിദ്രുതമുനേരംങ്ങളെ കൊണ്ട് ചാപങ്ങൾ പൊടിപെടുത്താനനങ്ങളും വശം കെട്ടു തീക്ഷ്ണതുണ്ടാഗ്രം കൊണ്ടു തീർത്തടം തകർത്തി തു കാൽക്ഷണം കൊണ്ട് കൊന്നു വീഴ്ത്തിനാ നശ്വങ്ങളെ രുക്ഷത പെരുകിയ പത്രപാതങ്ങളേറ്റ് രാക്ഷസപ്രവര ും ചഞ്ചലമുണ്ടായി വന്നു യാത്രയും മുടങ്ങി മൽകീർത്തിയുമൊടുങ്ങിതെന്നാർത്തി പൂണ്ടുഴന്നുരു രാത്രിചാരേന്ദ്രനപ്പോൾ തത്ര ധാത്രിയിൽ നിർത്തി പുനരോർത്തു തൻ ചന്ദ്രഹാസമിളക്കി ലഘുതരം പക്ഷി നായകനുട പക്ഷങ്ങൾ ഛേദിച്ചപ്പോൾ അക്ഷി തന്നെ വീണാൻ അക്ഷമനായിട്ടവൻ രക്ഷോനായകൻ പിന്നെ ലക്ഷ്മി ദേവിയെയും കൊണ്ട് അക്ഷതചിത്തോടും ദക്ഷിണദിക്കു നോക്കി മറ്റൊരു തേരിലേറി തെറ്റെന്നു നടകൊണ്ട മറ്റാരും പാലിപ്പാനിൽ ഉറ്റവരായിട്ടെന്നോർത്തിറ്റുറ്റു വീണീടുന്ന കണ്ണുനീരോടുമപ്പോൾ കറ്റവാർകുഴലിയാം ജാനകി ദേവി താനും ഭർത്താവു തന്നെ കണ്ടു വൃത്താന്തം പറഞ്ഞൊഴിഞ്ഞുത്തമനായ നിന്റെ ജീവനും പോകായി എന്ന് വരം പത്രിരാജനു നൽകി പൃഥ്വി മണ്ഡലമകന്നാശുമേൽ പോട്ടുപോയാൾ അയ്യോ രാഘവ ജഗന്നായക ദയാനിധേ നീ എന്നെ ഉപേക്ഷിച്ചതെന്തു ഭർത്താവേ നാഥ രക്ഷോ നായകൻ എന്നെ കൊണ്ടിതാ പോയിടുന്നു രക്ഷിതാവായിട്ടാരുമില്ലെനിക്കയ്യോ പാപം ലക്ഷ്മണ നിന്നോടു ഞാൻ പരുഷം ചൊന്നേനല്ലോ രക്ഷിച്ചുകൊള്ളേണമേ ദേവരാധയാമ രാത്മാരാമ ലോകാഭിരാമ രാമ ഭൂമിദേവിയുമെന്നെ വെടിഞ്ഞാളിതുകാലം പ്രാണവല്ലഭ പരിത്രാഹിമാം ജകൽപതേ കൗണപാധിപൻ എന്നെ കൊന്നു ഭക്ഷിക്കും മുമ്പേ സത്വരം വന്നു പരിപാലിച്ചു കൊണ്ട് लेणमे सत्व चेतसा महासत्व नाथा ും നേരത്ത് ശീഖ്രം രാമഭദ്രനിങ്ങെത്തുമെന്ന ശങ്കേന നടൻ നേടിനാൻ അതു നേരം പൃഥ്വിപുത്രിയും കീഴ്പോട്ടാശു നോക്കുന്ന നേരം അദ്രിനാർ കണ്ടു പഞ്ചവാനരന്മാരെ വിദ്രുതം വിഭൂഷണ സഞ്ചയമഴിച്ചു തന്നുത്തരീ അർദ്ധണ്ഡം കൊണ്ടു ബന്ധിച്ച് രാമഭദ്രനു കൺമാൻ

ൊഴെന്നുറപ്പിച്ചു തൻ്റെ വസ്ത്യം ഉൾ പൊക്കു വസിച്ചിടിനന്ദശാനൻ ഉത്തമോത്തമയായ ജാനകീ ദേവി പാതിവ്രത്യമാശ്രിത്യ വസിച്ചിടിനാളതു കാലം വസ്ത്രകേശാദികളും എത്രയും മലിനമായി വക്തവും കുമ്പിട്ടു സന്തപ്തമാം ചിത്തത്തോടും രാമരാമേതി ചിത്തോടും സഹിച്ച് ആഹാരാദികളേതും കൂടാതെ ദിവാത്രം ലങ്കയിൽ വസിച്ച് താതംഗമുൾകൊണ്ട് മനുഷ്യ ജന്മ തിങ്കളാത്തൂ രാമനും മായാമൃഗവേഷത്തെ മൃഗവേഷത്തെ കൈകൊണ്ടൊരു കാമരൂപിണം കൊന്ന് വ്യഗേന നടകൊണ്ടാ നാശ്രമം നോക്കി പുനരാഗമക്കാതലായ രാഘവൻ തിരുവടി നാലഞ്ചു ശരപ്പാടു നടന്നോരനന്തരം ബാലകൻ പരവേഷ ദൂരവേ കാണായി വന്നു ലക്ഷ്മണൻ വരുന്നതു കണ്ടു രാഘവൻ താനും ഉൾക്കാംബേ നിരൂപിച്ചു കൽപ്പിച്ചു കരണീയം ലക്ഷ്മണനേതു മറിഞ്ഞീലല്ലോ പരമാർത്ഥം ഇക്കാലം ഇവനെയും വഞ്ചിക്കുന്ന ദേവരൂ രക്ഷോനായകൻ മായാ സീത ലക്ഷ്മി ദേവിയേയുണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു അഗ്നിമണ്ഡലത്തിങ്കൽ വാഴുന്ന സീത തന്നെ ലക്ഷ്മണൻ അറിഞ്ഞാൽ ഇക്കാര്യവും വന്നുകൂടാ ദുഃഖിച്ചുകൊള്ളൂ ഞാനും പ്രാകൃതനെന്ന പോലെ മൈക്കണ്ണി തന്നെ തിരഞ്ഞാശു പോയിച്ചെല്ലാമല്ലോ രക്ഷോ നായകനുട രാജ്യത്തിൽ എന്നാൽ പിന്നെ തൽക്കുലത്തോടും കൂടി രാവണൻ തന്നെ കൊന്നാൽ അഗ്നിമണ്ഡലേ വാഴും സീതയ സത്യവ്യാജാൽ കൈക്കൊണ്ടു പോകാം അയോധ്യയ്ക്കു വൈകാതെ പിന്നെ അക്ഷയധർമ്മമോടും രാജ്യത്തെ വഴി പോലെ ക്ഷിച്ചു കിഞ്ചിൽ കാലം ഭൂമിയിൽ വസിച്ചിടാം പുഷ്കരോദ്ഭവനിധം പ്രാർത്ഥിക്ക നിമിത്തമായി അർക്കവംശങ്കൾ ഞാൻ മർദ്ധ്യനായി പിറന്നതും മായാമാനുഷനാകും എന്നുട ചരിതവും മായാവൈഭവങ്ങളും കേൾക്കുകയും ചൊല്ലുകയും ഭക്തിമാർഗേണ ചെയ്യും ഭക്തൻ അപ്രയാസേന മുക്തിയും സിദ്ധിച്ചിടുമില്ല സംശയമേതും കയാൽ ഇവനെയും വഞ്ചിച്ചു ദുഃഖിപ്പൂ ഞാൻ പ്രാകൃത പുരുഷനെപ്പോലെ എന്നകതാരെ നിർണയിച്ചവരജനോടരുൾ ചെയ്തിടിനാൻ പർണശാലയെ സീതയ്ക്കാരൊരു തുണയുള്ളൂ എന്തിനോട്ടു പോന്നു ജാനകി തന്നെ വെടിഞ്ഞു നീ രാക്ഷസരവളെയും കൊണ്ടുപോകയോ കുന്നു ഭക്ഷിച്ചുകളകയോ കണ്ടകജാതികൾക്കെന്തോ നരുതത്ത് തോർത്താൽ അഗ്രജവാക്യമേവം കെട്ടു ലക്ഷ്മണൻ താനും

പാപം കൈക്കൊണ്ടു വിലപിച്ച് സത്വരം ചെയ്തു നാദം ോടരുവരാ ചിത്തമോഹവും വേണ്ട സത്യമെന്നറിഞ്ഞാലും സത്യമെന്നറിഞ്ഞാഷിതമിതു കൽഷണം പൊറുക്കെന്നു ഞാൻ പല ഉരുചൊന്നേൻ എന്നതു കേട്ടു ദേവി പിന്നെയുമുര ചെയ്താൾ പലതരം ഇന്നവയെല്ലാം ഇപ്പോൾ നിന്നു ചൊല്ലുവാൻ സന്താപത്തോടു ഞാനും കർണങ്ങൾ പൊത്തിക്കൊണ്ട് ചിന്തിച്ചു ദേവകളെ പ്രാർത്ഥിച്ചു രക്ഷാർത്ഥമായി നിന്തിരുമലരടി വന്ദിപ്പാൻ വിടകൊണ്ടേ എങ്കിലും പിഴച്ചിതു പോന്നതു സൗമിത്രേനി ശങ്കയുണ്ടായിടാമോ ദുർവചനങ്ങൾ കേട്ട യോഷമാരുടെ വാക്കു സത്യമെന്നോർക്കുന്നവൻ പോഷൻ നീ അറിയുന്നതില്ലേ രക്ഷസാം പരിശകൾ കൊണ്ടുപോയിക്കളകയോ ഭക്ഷിച്ചുകളകയോ ചെയ്തതെന്നറിഞ്ഞില്ല ഇങ്ങനെ നിനച്ചുടജാന്തർഭാഗത്തിങ്കൽ ചെന്നിങ്ങുമേ നോക്കിക്കാണാഞ്ഞാ കുലപ്പെട്ടു രാമൻ ദുഃഖഭാവവും കൈക്കൊണ്ടെത്രയും വിലപിച്ചാൻ നിഷ്കളനാത്മാരാമൻ നിർഗുണനാത്മാനന്ദൻ ഹാ ഹെ സീതേ ഹാഹാ മൈഥിലീനാഥേ ഹാഹാ ജാനകീ ദേവി ഹാഹാ മൽപ്രാണേശ്വരി എന്നെ മോഹിപ്പിപ്പതിനായി മറഞ്ഞിരിക്കയോ തനേ നീ വെളിച്ചത്തുവ നീടൂ മടിയാതെ ഇത്തരം പറകയും കാനനം തോറും നടന്ന അത്തൽ കാണാഞ്ഞു വിവശനായി വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജക്ഷണയായ സീതയെ സത്യം ചൊയ്വിൻ മൃഗസഞ്ജയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ ജനകപുത്രി തന്നെ പക്ഷി സഞ്ജയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പക്ഷ്മക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു േ പറഞ്ഞു സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം അചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയനഖണ്ഡാനന്ദാത്മകൻ ജഗന്മയൻ മായയാ മനുഷ്യഭാവേന ദുഃഖിച്ചീടിന കാര്യമാനുഷൻ ൊപ്പിപ്പാനായി തത്വജ്ഞന്മാർക്ക് സുഖദുഃഖ ഭേദങ്ങളൊന്നും ചിത്തേ തോന്നുകയുമില്ല ജ്ഞാനമില്ലായികയാൽ ശ്രീരാമദേവനേവം തിരഞ്ഞു നടക്കുമ്പോൾ തേരഴിഞ്ഞുടഞ്ഞു കുലമടവിയെ ശസ്ത്രചാപങ്ങളോടും കൂടവേ കിടക്കുന്നത് എത്രയുമടുത്തു കാണായിതുമതേ മാർഗം അന്നേരം സൗമിത്രിയോടരുളിച്ചു രാമൻ ഭിന്നമായൊരു രഥം കാണോ കുമാരനി തൻവാങ്ങി തന്നെ ഒരു രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസൻ അവനോടു പോർജ് തേടിനാൻ അന്നേരം അഴിഞ്ഞ തേർക്കോപ്പിതാ കിടക്കുന്നു എന്നുവെന്നിടാം അവർ കൊന്നാരോ ഭക്ഷിച്ചാരോ ശ്രീരാമനേവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘോരമായൊരു രൂപം കാണായി ഭയാനകം ജാനകി തന്നെ തിന്നു തൃപ്തനായൊരു യാതുദാനനക്കിടക്കുന്നതത്ര നീ കണ്ടില്ലോ കൊല്ലുവനിവന ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലുമിങ്ങാശു തന്നിടന്നതു നേരം വിത്രസ്ഥഹൃദയനായി പക്ഷിരാജനും തവ താതനു വിശേഷിച്ചും സ്നിഗ്ധനായിരിപ്പൊരു പക്ഷിയാം ജടായു ഞാൻ ദുഷ്ടനാം ദശമുഖൻ നിന്നുടെ പത്നി തന്നെ കട്ടുകൊണ്ടാകാശേ പോകുന്ന നേരമറിഞ്ഞു ഞാൻ ു ചെന്നു തടുത്തവന് യുധം ചെയ്തുട്ടിച്ചു തേരും വില്ലും പൊട്ടിച്ചു കളഞ്ഞപ്പോൾ വെട്ടിനാൻ ചന്ദ്രഹാസം കൊണ്ടവൻ ഞാനും പുഷ്ടവേദനയോടും ഭൂമിയിൽ വീണേനല്ലോ നിന്തിരുവടിയെ കണ്ടൊഴിഞ്ഞു മരിയായികൻ നിന്ദിരാദേവിയോടു വരവും വാങ്ങിക്കൊണ്ടേൻ തൃക്കൺ പാർക്കണമെന്നെ കൃപയാ കൃപാ നിധേ തൃക്കണലിനിത്യമുൾക്കാം വസിക്കണം ഇത്തരം ജടായു തൻ വാക്കുകൾ കേട്ടു നാഥൻ ചിത്തകാരുണ്യം പുണ്ടു ചെന്നുത്തിരുന്നു തൻ തൃക്കൈകൾ കൊണ്ടു തലോടിയിടവനുടൽ ദുഃഖാശ്രുപ്ലുത നയനത്തോടും രാമചന്ദ്രൻ ചൊല്ലു ചൊല്ലഹോ മമ വല്ലഭാവൃത്താന്തം നീയെല്ലാം എന്നതു കേട്ടു ചൊല്ലി ചൊല്ലിനാഞ്ചടായും രക്ഷോ നായകനായ രാവണൻ ദേവി തന്നെ ദക്ഷിണ ദക്ഷിണദിശി കൊണ്ടുപോയാനെന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീടയാലേ നല്ലതു വരുവതിനായി അനുഗ്രഹിക്കണം

നിന്തിരുമേനി ഖനശ്യാമളമഭിരാമം അന്ത്യകാലത്തിങ്കലി വണ്ണം കാണായ മൂലം ബന്ധവു ബന്ധവുമത്തു മുക്തനായേ നൂനം ബന്ധുഭാവേന ദാസനാകിയോരടിയന് ബന്ധു കസുമസമതൃക്കരതലം തന്നാൽ ബന്ധുവത്സല മന്ദം തൊട്ടരുളേണമെന്നാൽ നിന്തിരുമലരടിയോടു ചേർന്നിടാമല്ലോ ഇന്ദിരാപതി അതു കെട്ടുടൻ തലോടി നന്ദ പൂർണാത്മാനന്ദം വന്നിടും വണ്ണം അന്നേരം പ്രാണങ്ങളെ ത്യജിച്ചു ജടായുവും മന്നിടം തന്നെ വീണ നേരത്തുരഘുവരൻ കണ്ണുനീർവാർത്തു ഭക്തവാത്സല്യപരവശാലർണോചനേത്രൻ പിതൃമിത്രമാം പക്ഷീന്ദ്രൻ്റെ ഉത്തമാങ്കത്തയെടുത്തുൽസംഗ സിംനി ചേർത്തിട്ടു തരകാര്യാർത്ഥമായി സോദരനോട് ചൊന്നാൻ കാട്ടങ്ങൾ കൊണ്ടുവന്നു നല്ലൊരു ചിത തീർത്തു കൂട്ടണമഗ്നി സംസ്കാരത്തിനു വൈകിടാതെ ലക്ഷ്മണൻ അതു കേട്ടു ചിതയും തീർത്തിയിടിനാൻ തൽക്ഷണം കുളിച്ചു സംസ്കാരവും ചെയ്തു പിന്നെ സ്നാനവും കഴിച്ചുതകക്രിയാദിയും ചെയ്തു കനനെ തത്ര മൃഗം വധിച്ചു മാംസഖണ്ഡം പുല്ലിന്മേൽ വെച്ചു ജലാദികളും നൽകിയിടാൻ നല്ലൊരു ഗതി അവനുണ്ടാവാൻ പിത്രർത്ഥമായി പക്ഷികൾ ഭക്ഷിച്ചു സുഖിച്ചാലും പചേന്ദ്രനുഗുണ്ടു തൃപ്ത നൈ ഭവിച്ചാലും കാരുണ്യമൂർത്തി കമലക്ഷണൻ മധുവൈരി സാരൂപ്യം ഭവിക്കുന്ന സാദരമരുൾ ചെയ്തുവരം ഭാനു സന്നിപം ദിവ്യരൂപം പുണ്ടൊരു ജടായുവും ശംഖാരികഥാപത്മമകുടപിതമ്പരദ്തരൂപം പുണ്ട വിഷ്ണു പാർഷദന്മാരൻ പൂജിതനായി സ്തുതിക്കപ്പെട്ടു മുനികളാൽ തേജസാ സകല ദിഗ്വ്യാപ്തനായി കാണാൻ വന്നു ുപ്പിത്തൊഴുതുന്നത ഭക്തിയോടെ രാമനെ സ്തുതി ചെയ്താഗണ്യഗുണമാദ്യം അവ്യയം അപ്രമേയം അഖില ജഗൽ സൃഷ്ടിസ്ഥിതി സംഹാരമൂലം പരമം പരാ പരമാനന്ദം പരാത്മാനം വരദമഹം പ്രണതസ്മി സന്തം മഹിതാക്ഷിക്ഷേപിതാമരചംഖമിന്തിമളം ജടാമകുടോജ്ജ്വലം ചാപശരകോമളകരാംബുജം പ്രണതസ്മ്യഹം രാമം ഭുവനകൂപമീഡിതം ശതരവിഭാസുരമഭീഷ്ട്രദം ശരണം നിലയനം സുരപാദപമൂലരചിതനിലയനം സേവ്യം പ്രണതോസ്മ്യഹം രാമ भवकाननदवदहननामधेयं काननदवदहननामधेयं भवपङ्कज भवमुखदैवतं देवं मनुजागारं हरिं प्रणतोऽस्म्यहं रामं भवभावनाहरं भगवल्स्वरूपिणं भवभीविरहितं मुनिसेवितं परं भवसागरतरणं घृपोदकं नित्यं भवनाशायानिशं प्रणतोऽस्म्यहं रामं गिरिशगिरिसुता हृदयाम्बुजाभासम् गिरिनायक धरम गिरिपक्षारी सेव्यम सुरसंजय दनुजेंद्र सेवित पादम् सुरपमणिनिभं प्रणतोस्म्यहं रामं परदारार्थ परिवर्जित मनीषीणाम परपुरुष गुणभूती संतुष्टात्मनां परलोकै कथित निरधात्मनां सेव्यं परमानन्दमयम् प्रणतोस्म्यहं रामं स्मितसुन्दर विकसित वक्रम भोरुह स्मृतिगोचरमसिदम्बुदकलेवरं सितपङ्गजचारुनयनं रघुवरं क्षितिनन्दिनीवरं प्रणतोस्म्यहं रामं जलपात्रौघस्थितरविमण्डलं बोल सकलचराचरजन्तुकलुळीवारं परिपूर्णात्मानमद्वयमव्ययमेकं परमं परापरं प्रणतोऽस्म्यहं रामं विधिमाधव शम्भुरूपभेदेन ഗുണത്രയ വിജിതം കെയലം വിരാജന്തം ത്രിദശ മുനിജനസ്തു തമ്യതമജം പ്രണതോസ്മ്യഹം രാമ മന്മഥശതോടി ജന്മനാശാതിഹീനം ചിന്മയം ജഗന്മയം നിലം ധർമ്മകർമാധാരമപ്യനധാരം നിർമ്മമാത്മാരാമം പ്രണതോസ്മ്യഹം രാമം ഈ സ്തുതി കേട്ടു രാമചന്ദ്രനും പ്രസന്നനായി പത്രീന്ദ്രൻ തന്നോട് തന്നോടരുളിച്ചെയ്തു മധുരമായി അസ്തുതേ ഭദ്രം ഗതമേ വിഷ്ണോപരം ഇസ്തോത്രമെഴുതിയും പഠിച്ചും കേട്ടും കൊണ്ട് ഭക്തനായുള്ളവനുവന്നിടും മത്സാരൂപ്യം പക്ഷീന്ദ്ര നിന്നെപ്പോലെ മൽപരായണനായാൽ ഇങ്ങനെ രാമവാക്യം കേട്ടൊരു പക്ഷി പക്ഷിശ്രേഷ്ഠൻ അങ്ങനെ തന്നെ വിഷ്ണു സാരൂപ്യം പ്രാപിച്ചു പോയി ബ്രഹ്മപൂജിതമായ പദവും പ്രാപിച്ചുതേ നിർമ്മല രാമനാമം ചൊല്ലുന്ന ജനം പോലെ പിന്നെ ശ്രീരാമൻ സുമിത്രാത്മജനോടും കൂടി ഹിന്നനായി വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ചോരോ ദിശി കാണായി കയാൽ സന്നധൈര്യേണ വനമാർഗേ സഞ്ചരിക്കുമ്പോൾ രക്ഷോരൂപത്തോടൊരു സത്വത്തെ കാണായി വന്നു തൽക്ഷണമേവം രാമചന്ദ്രനുമരുൾ ചെയ്താൻ ും യോജനബാഹുക്കളും ചക്ഷുരാദികളുമില്ല എന്തൊരു സത്വമിതം ലക്ഷ്മണ കണ്ടായോ നീ കണ്ടോളം ഭയമുണ്ടാം ഭക്ഷിക്കുമിപ്പോൾ ഇവൻ നമ്മയെന്നറിഞ്ഞാലും പക്ഷിയും മൃഗവുമല്ലത്രയും ചിത്രം ചിത്രം വക്ഷസി വക്ത്രം കാലും തലയുമില്ല താനും രക്ഷസു പിടിച്ചുടൻ ഭക്ഷിക്കും മുമ്പേ നമ്മെ രക്ഷിക്കും പ്രകാരവും കണ്ടീലനിരു ധ്യസ്ഥന്മാരായി കുമാരന കൽപ്പിതം ദാതാവിനാൽ എന്തെന്നാൽ അതുവരും രാഘവനേവം പറഞ്ഞിടിനോരനന്തരം ആകുലമകന്നൊരു ലക്ഷ്മണനുര ചെയ്ത പോരും വ്യാകുലഭാവമെന്തിനി വിചാരിപ്പാൻ ഓരോരോ കരം ഛേദിക്കണം നാം ഇരുവരും തൽക്ഷണം ഛേദിച്ചിതു ക്ഷണം ഭുജം രാമൻ ലക്ഷ്മണൻ വാമകരം ഛേദിച്ചാനതു നേരം രക്ഷോ വീരനുമതി വിസ്മയം പൂണ്ടു രാമലക്ഷ്മണന്മാരെ കണ്ടു ചോദിച്ചാൻ ഭയത്തോടെ െ ഛേരിച്ചിടുവാൻ ശക്തന്മാരായി ഇഭുവനത്തിൽ ആരുമുണ്ടായിരീഴിൽ അത്ഭുതാകാരന്മാരം നിങ്ങളാരിരുവരും സൽപുരുഷന്മാരെന്നു കൽപ്പിച്ചിടുന്നെ ഞാനും ഘോരകാനന പ്രദേശത്തിങ്കൾ വരുവാനും കാരണമെന്ത് നിങ്ങൾ സത്യം ചൊല്ലുക വേണം ഇത്തരം കബന്ധവാക്യങ്ങൾ കേട്ടൊരു പുരുഷോത്തമൻ ഉത്തരമ കേട്ടാലും ദശരഥനാമയോധ്യാധിപതി ജ്യേഷ്ഠനന്ദനനഹം രാമനെന്നല്ലോ നാമം സോദരനിവൻ മമ ലക്ഷ്മണനെന്നു നാമം സീതയെന്നുണ്ടു മമ ഭാര്യയായൊരു നാരി പോയി തുങ്ങൾ നായാട്ടിൻ അതു നേരം അതിമായ വിനിശാചരൻ കട്ടുകൊണ്ടങ്ങു പോയാൻ കാനനം തോറും ഞങ്ങൾ തിരഞ്ഞു നടക്കുമ്പോൾ കാണായി നിന്നെ അതിഭീഷണ വേഗത്തൊടും പണികൾ കൊണ്ടു തവ വേഷ്ടിതന്മാരാകയാൽ പ്രാണരക്ഷാർത്ഥം ഛേദിച്ചീടിനെ കരങ്ങളും ആരെഡോ വികൃതരൂപം ധരിച്ചോരു ഭവാൻ നേരോട പറകെന്നു രാഘവൻ ചോദിച്ചപ്പോൾ സന്തുഷ്ടാത്മനാ പറഞ്ഞിടിനാൻ കബന്ധനം നിന്തിരുവടി തന്നെ ശ്രീരാമദേവനെങ്കിൽ ധന്യനായി വന്നേനഹം നിന്തിരുവടി തന്നെ മുന്നിലം മാറു കാണായി വന്നൊരു നിമിത്തമായി ദിവ്യനായിരിപ്പൊരു ഗന്ധർവനഹം രൂപയൗവനദർപ്പിതനായി സഞ്ചരിച്ചിടും കാലം സുന്ദരീജന മനോധൈര്യവും ഹരിച്ചതിസുന്ദരനായോരു ഞാൻ ക്രീടിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രനെ കണ്ടു ഞാൻ അപഹസിച്ചു രുഷ്ടനായി മഹാമുനി ശാപവും നൽകേടി ഞാൻ ദുഷ്ടനായുള്ളോരു നീ രാക്ഷസനായി പോകുന്നാൻ ദുഷ്ടനായി പിന്നെ ശാപാനുഗ്രഹം നൽകിയിട

വജ്രമേറ്റിട്ടും മമ വന്നീല മരണം അതബ്ജസംഭവൻ മമ തന്നൊരു വരത്തിനാൽ വധ്യനല്ലായക മൂലം വൃത്തിക്കു മഹേന്ദ്രനും ഉത്തമങ്കത്തെ മമ കുക്ഷിയില വക്തപാദങ്ങളെ മമ കുക്ഷിയിലായ ശേഷം ഹസ്തയുഗ്മവും ഒരു യോജനായതങ്ങളായി വർത്തിച്ചിടുന്നേനത്ര വൃത്തിക്കു ശക്രാജ്ഞയാ സത്വസഞ്ചയം മമ ഹസ്തമധ്യസ്ഥമായാൽ വക്ത്രേണ ഭക്ഷിച്ചു ഞാൻ വർത്തിച്ചേനിത്രനാളും ഉത്തമോത്തമ രഘുനായക ദയാധേ വന്നിയും ജ്വലിപ്പിച്ചു ദേഹവും ദഹിപ്പിച്ചാൽ പിന്നെ ഞാൻ ഭാര്യാമാർഗമൊക്കവേ ചൊല്ലിടുവൻ മേദിനി കുഴിച്ചതിൽ ഇന്ധനങ്ങളുമിട്ട് വിധിഹോത്രനെ ജ്വലിപ്പിച്ചിതു സൗമിത്രിയും തത്ര കബന്ധദേഹം ദഹിപ്പിച്ച നേരം തദ്ദേഹത്തിങ്കൽ നിന്നങ്ങൂതനായി കാണായി ദിവ്യ വിഗ്രഹത്തോടും മന്മഥ സമാനനായി സർവഭൂഷണ പരിഭൂഷിതനായ നേരം രാമദേവന പ്രദക്ഷിണവും ചെയ്തു ഭക്യാ ഭൂമിയിൽ സാഷ്ടാംഗമായി വീണുടൻ നമസ്കാരം മുന്നുരു ചെയ്തു കൂപ്പിത്തൊഴുതു നിന്നു പിന്നെ മനനാം ഗന്ധർവനുമാനന്ദ വിവശന ക്ഷരവാണികളാം കോമള പദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങി നിന്തിരുവടിയുടെ തത്വം ഇതൊരുവർക്കും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാതല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു സന്തതമന്ധത്വം കൊണ്ടെന്തൊരു മഹാമോഹം അന്ധവുമാതിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം അന്ധകാരങ്ങളകന്ന് ആനന്ദമുദിക്കണം ബന്ധവും മറ്റും മോക്ഷപ്രാപ്തിയുമരുളണം അവ്യക്തമതിസൂക്ഷ്മമായൊരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയവിലണം ദൃഗ്രൂപമേകമന്യൽ സകലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യമനാത്മകമാകയാൽ അജ്ഞാനികൾ എങ്ങനെ അറിയുന്നു മാനസവ്യതിരിക്തം മങ്ങിടാതൊരു പരമാത്മാനം ബ്രഹ്മാനന്ദം ബുദ്ധ്യാത്മാഭാസങ്ങൾക്കുള്ള ഐക്യമായതു ജീവൻ ബ്രഹ്മമെന്നതു നൂനം നിർവികാര എന്നതുപിക്കപ്പെട്ടൊരു തജസം സൂക്ഷ്മദേഹം ഹൈരണ്യമതു വിരാട് പുരുഷനതി സ്ഥൂലം ഭാവനാ വിഷയമായൊന്നു യോഗീന്ദ്രാണാം കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാമ്യാവൃത സ്ഥൂലദേഹേ ബ്രഹ്മാണ്ട കോശേ വിരാൾ പുരുഷേ കാണാകുന്നു സന്മയമെന്ന പോലെ ലോകങ്ങൾ പതിന്നാലും തുങ്കനം വിരാട് പുമാനാകിയ ഭഗവാൻ തന്നംഗങ്ങളല്ലോ പതിന്നാലു ലോകവും നൂനം പാതാളം പാദമൂലം പാർഷണികൾ മഹാതലം നാഥദേ ഗുൽഫം രസാതലവും തലാതലം ചാരുചാണുക്കളല്ലോ സുതലം രഘുപദേ ഉരു ഖണ്ഡങ്ങൾ തവ വിമലമതലവും ജഘനം മഹീതലം നഭിതേ നഭസ്ഥലം രഘുനാഥോരസ്ഥലമായതു സുരലോകം കണ്ഠദേശം തേ മഹർലോകമെന്നറിയേണം തുണ്ടമായതു ജനലോകമെന്നതു നൂനം ശംഖദേശം തേ തപോലോകമിങ്മീത പങ്കജയോ നിവാസമാക്കിയ സത്യലോകം തേ പുരുഷ ജഗൽ പ്രഭോ സത്താമാത്രേജാലങ്ങൾ കേശങ്ങളും ശക്രാദിലോകാലന്മാരെല്ലാം ഭുജങ്ങൾ തേ ദിക്കുകൾ കർണങ്ങളും അശ്വികൾ നാസികയും വക്തമായതു വന്നി നേത്രമാതിയം തന്നെ ചിത്രമെത്രയും മനസ്സായതു ചന്ദ്രന ല്ലോ ഭ്രൂഭംഗമല്ലോ കാലം ബുദ്ധിവാക്പതിയല്ലോ കോപകാരണമഹങ്കാരമായതുദ്രൻ വാക്കെല്ലാം ഛന്ദസ്സുകൾ ദംഷ്ട്രകൾ യമനല്ലോ നക്ഷത്രപംക്തിയെല്ലാം ദ്വിജപംക്തികളല്ലോ ഹാസമായതു മോഹകാരിണി മഹാമായ വാസന സൃഷ്ടിസ്ഥവാപങ്കമോക്ഷണമല്ലോ ധർമ്മം നിൻ പുരോഭാഗം അധർമ്മം പൃഷ്ഠഭാഗം ഉന്മേഷ നിമേഷങ്ങൾ ദിനരാത്രികളല്ലോ സപ്തസാഗരങ്ങൾ നിൻകുക്ഷിദേശങ്ങളല്ലോ സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ നദികളെല്ലാം തവനാടികളാകുന്നതും പൃഥിവിധരങ്ങൾ പോലികളാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ തേരോമങ്ങളാകുന്ന ും ദൃക്ഷ്യാം ഹൃദയമാകുന്നതും വൃഷ്ടിയായതും തവ രേതറിയണം പുഷ്ടമാ കേ സ്ഥൂലമായുള്ള വിരട് പുരുഷരൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാം മുക്തി നിന്തിരുവടിയൊഴിഞ്ഞില്ല കിഞ്ചന വസ്തു സന്തൃഗ്രൂപം ചിന്തിച്ചു വണങ്ങുന്നേൻ ഇക്കാലം ഇതിൽ കാളും മുഖ്യമായിരിപ്പൊന്നിരി കാണാകിയ രൂപമെപ്പോഴും തൊന്നിയിടണം താപസവേഷം ധരാവല്ലഭം ശാന്താകാരം ചാപേഷു കരം ജടാവൽക്കല വിഭൂഷണം കനനേ വിജിന്വന്തം ജാനകി സലക്ഷ്മണം മാനവശ്രേഷ്ഠം മനോജ്ഞം മനോഭവ സമം മനസേ വസിപ്പതിനായി ചിന്തിക്കുന്നേൻ भानुवंशोऽभूतानां भगवन् नमो नमः സർവജ്ഞൻ മഹേശ്വരനീശ്വരൻ മഹാദേവൻ ശർവനവ്യൻ പരമേശ്വരിയോടും കൂടി നിന്തിരുവടിയേയും ധ്യാനിച്ചുകൊണ്ടു കാശ്യാം മുക്തിയർത്ഥമായി തത്രൈവ മുമുക്ഷുക്കളായുള്ള ജനങ്ങൾക്ക് തത്വബോധാർത്ഥം നിത്യം താരക താരകബ്രഹ്മവാക്യം രാമരാമേധി കനിഞ്ഞുപദേശവും നൽകി സോമനാം നാഥൻ വസിച്ചിടുന്നു സദാ कालम् പരമാത്മാവു പരബ്രഹ്മം നിന്തിരുവടി പരമേശ്വരനായതറിഞ്ഞു വഴി പോലെ തനെയറിയുന്നു മഹാമായാ മോഹന്ധകാരേ രാമഭദ്രായ പരമാത്മനേ നമോ നമ രാമചന്ദ്രായ ജഗൽ സാക്ഷിണേ നമോ നമ പാഹിമാം ജഗന്നാഥ പരമാനന്ദി സൗമിത്രി സേവ്യ പാഹിമാം ദയാ യാവി എന്നെ സന്തതം നമസ്കാരം സന്തസ്കാരം യുദ്ധമർച്ചു ഭക്തന്ധർവനോട ഉത്തമപുരുഷനാം ദേവനുമരുൾ സന്തുഷ്ടയേന്ത് തവ സ്തുയാശ്ചലഭക്യാ ഗന്ധർവശ്രേ ഭവാൻ മൽപദം പ്രാപിച്ചാൽ സ്ഥാനം മേ യോഗീന്ദ്രഗമ്യം പരമാനന്ദം പ്രാപിക്കൽ പ്രസാദ താടോ അത്രയു മല്ല പുനരുന്നുഗ്രഹിപ്പന സ്ത്രോത്രം ഭക്ത ജപിച്ചീടുന്ന ജനങ്ങൾക്കും മുക്തി സംഭവിച്ചിടുമില്ല സംശയമേതും ഭക്തനാം നിനക്കഥപ്പതനമിനിവരാ ഇങ്ങനെ വരം വാങ്ങിക്കൊണ്ടു ഗന്ധർവശ്രേഷ്ഠൻ മംഗലം വരുവാനായി തൊഴുതു ചൊല്ലിടിനൻ മുമ്പിലം മാറുകാണാം മതംഗാശ്രമം തത്ര സംപ്രതി വസിക്കുന്നു ത്വൽപാദാംബുജ ഭക്തി കൊണ്ടേറ്റം പവിത്രയായി എപ്പോഴും ഭവാനെയും ധ്യാനിച്ചു വിമുക്തയായി അവളച്ചെന്നു കണ്ടാൽ വൃത്താന്തം അവൾ അവനീ സുത തന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ ഗന്ധർവനേവം ചൊല്ലി മറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായൊരു രാമലക്ഷ്മണന്മാരും ഘോരമാമ്പനത്തൂടെ മന്ദമന്ദം പോയി ചെന്ന് ചാരുത ചേർന്ന ശബരിയാശ്രമമകം പുക്കാർ സംഭ്രമത്തോടും പ്രത്യുത്തായ താപസി ഭക്തി സമ്പതിച്ചിതു പാദാംബോരുഹയുഗത്തിങ്കൽ സന്തോഷപൂർണാശ്രുനേത്രങ്ങളോടവളും ആനന്ദം ഉൾക്കൊണ്ടു പാദ്യാദർഘ്യാസനാദികളാലെ പൂജിച്ചു ത്വൽപാദ തീർത്ഥാഭിഷേകവും ചെയ്തു ഭോജനത്തിനു ഫലമൂലങ്ങൾ മൂലങ്ങൾ നൽകിയിടാൾ പൂജയും പരിഗ്രഹിച്ച് ആനന്ദിച്ചിരുന്നിതു രാജനന്ദനന്മാരും അന്നേരം ഭക്തി പുണ്ടു തൊഴുതു ചൊന്നാളവൾ ധന്യയായി വന്നേനഹമിന്നു പുണ്യാതിരേഖ എന്നുട ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും അനേകായിരത്തണ്ടുവാണ അന്നു ഞാൻ അവരെയും ശുശ്രൂഷിരുന്നിത് പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാരവകളും എന്നോടു ചൊന്നാരവരെ തുമേഖേ ധന്യേ നീ വസിച്ചാലും തന്നെ പന്നകശായി പരൻ പുരുഷൻ പരമാത്മാ യും രക്ഷിച്ചുകൊള്ളിപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൾ വന്നിരിക്കുന്നു വന്നിടും ഇവിടെ ക്യുരാഘവൻ എന്നാൽ അവൻ തന്നെയും കണ്ട് ദേഹത്യാഗവും ചെയ്താലും വന്നിടുമെന്നാൽ വന്നിതവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്ത് നിന്തിരുവടിയേയും ധ്യാനിച്ചു വസിച്ചു ഞാൻ ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മൽ ഗുരുഭൂതന്മാരം യോഗം വന്നീലയല്ലോ ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ജ്ഞാനിതിനൊട്ടുമധികാരിണിയല്ലയല്ലോ വമ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപം അവകാശം വന്നതു മഹാഭാഗ്യം കൂപ്പി തൃക്കഴലിനകൂപ്പി സ്തുതിച്ചുകൊള്ളവാനുമിങ്ങുൾക്കമലത്തിലറിയപ്പോകാദയാധേ രാഘവനതു കേട്ടു ശബരിയോടു ആകുലം കൂടാതെ ഞാൻ പറയുന്ന തുകേൽ നീ പൂരുഷ ആശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയെ ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയനക്ഷേത്രോപവാസയാഗാദ്യ അഖിലകർമ്മങ്ങൾ ഒന്നിനാലൊരുത്തനം കണ്ടുകെട്ടുകയില്ല എന്നെ മൽഭക്തി ഒഴിഞ്ഞുന്നു കൊണ്ടൊരു നാളും ഭക്തി സാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിടുവൻ ഉത്തമേ കെട്ടുകൊഴ്ക്ക മുക്തി വന്നിടുവാനായി മുഖ്യസാധനമല്ലോ സജ്ജന സംഘം പിന്നെ മൽക്കഥാലാപം രണ്ടാം സാധനം മൂന്നാമതും മൽകുണേരണം പിന്നെ മധ്വാചോ വ്യാഖ്യാതൃത്വം മൽക്കലാജ അത്യാചാരോപാസനമഞ്ചാമതും പുണ്യശീലത്വം യമനിയമാദികളോടുമെന്നെ മുട്ടാതെ പൂജിക്കെന്നുള്ളതാറാമതും മന്മന്ത്രോപാസകത്വമേഴാമതെട്ടാമതും മംഗലശീലേ കേട്ടുധരിച്ചുകൊള്ളേണം നീ സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവതാ മൽഭക്തന്മാരിൽ പാരമാതിക്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാ ഞാൻ എന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വവിചാരം കേളും ബതാമതുഭദ്രേ ചിത്തശുദ്ധിക്കു ഉത്തമേ ഭക്തിനിത്യമാർക്കുള്ളു വിചാരിച്ച തിരിയോനിജങ്ങൾക്കെന്നാകിലും മൂഢന്മാരം നാരികൾക്കെന്നാകിലും പുരുഷൻ എന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വമലോചന മമ തത്വാനുഭൂതിയുണ്ടാം തത്വാനുഭവസിദ്ധനായാൽ മുക്തിയും വരും തത്ര ജന്മനിമർ ഉത്തമ തപോധനെ ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ ഭഗവൽ പ്രിയേ മുനിപ്രിയേ ഭക്തിയുണ്ടാകൊണ്ടു കാണായി വന്നിതു തവ മുക്തിയുമടുത്തിതുനക്കു തപോധനേ ജാനകി മാർഗമറിഞ്ഞിടിൽ നീ പറയണം കേനവാനിതാ സീതാമൽ പ്രിയ മനോഹരി രാഘവവാക്യമേവം കേട്ടൊരു ശബരിയും ആ കുലമകലുമാറാധരാ സർവവും അറിഞ്ഞിരിക്കുന്ന നിന്തിരുവടി സർവജ്ഞനെന്നാകിലും ലോകാനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവൻ സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്നു നൂനം കൊണ്ടുപോയതു ദശകണ്ഠനെന്നറിഞ്ഞാലും കണ്ടിതു ദിവ്യദൃശ തണ്ടലർമ്മകളെ ഞാൻ മുമ്പിലമാറു കുറഞ്ഞൊന്നു തെക്കോട്ടു ചെന്നാൽ പമ്പയാം സരസിനെ കാണാം തൽപുരോഭാഗേ പശ്യ പർവ്വതവരമൃശ്യമൂ കാഖ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു സുഗ്രീവൻ കപിശ്രേഷ്ഠ നാലു മന്ത്രികളോടും കൂടെ മാർത്താണ്ഡാത്മജൻ ബാലിയെ പേടിച്ചു സങ്കേതമായ പേടിച്ചു ചെന്നുകൂടാ പാലനം ചെയ്ക ഭവാനവനെ ഭവാനവന പോലെ സഖ്യവും ചെയ്തു കൊള്ളുക സുഗ്രീവന്തനോടെ നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു ഭവൽപാദപങ്കജത്തോടു ചേർന്നുകൊള്ളു വൻ തുടങ്ങുന്നു പാർക്കേണം മുഹൂർത്തമാത്രം ഭവനത്രവ മേ തീർക്കേണം മയാകൃതബന്ധനം ദയാധേ ഭക്തി പൂണ്ഡിത്ത മുക്വാഹത്യാഗവും ചെയ്ത് മുക്തിയും സിദ്ധിച്ചിതു ശബരിക്കതു കാലം ഭക്തവത്സലൻ പ്രസാദിക്കിലിന്നവർക്കെന്നില്ലെത്തിയിടും മുക്തി നീചജാതികൾക്കെന്നാകിലും പുഷ്കരനെത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്ക് ദുഷ്കരമായിട്ടൊന്നുമില്ലെന്നു ധരിക്കണം ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും ശ്രീരാമപാദം ഭോജം സേവിച്ചു നിത്യം ഓരോരോ മന്ത്രതന്ത്ര ധ്യാന കർമാദികളും തൻ ഗുരുനാഥോപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊൽകനിത്യം ശ്രീരാമമന്ത്രം ജപിച്ചിടുക സദാകാലം ശ്രീരാമചന്ദ്രകഥ കഥ കേൾക്കയും ചൊല്ലുകയും ശ്രീരാമ ഭക്തന്മാരെ പൂജിച്ചു കൊള്ളുകയും ശ്രീരാമമയം ജഗൽ സർവമെന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോടൈക്യവും പ്രാപിച്ചിടാം രാമരാമേ തി ജപിച്ചിടുക സദാകാലം ഭാമിനി ഭദ്രേ പരമേശ്വരി പത്മേക്ഷണേ ഇത്തമീശ്വരൻ പരമേശ്വരിയോടു രാമഭദ്രവൃത്താന്തമരുൾ ചെയ്തു കെട്ടതു നേരം ഭക്തി ഭക്തികൊണ്ടേറ്റം പരവശയാൽ ശ്രീരാമങ്കൽ ചിത്തവും പൈതൽ ചിത്തുലയിച്ചുരുദ്രാണിയും പരമാനന്ദം പൂണ്ട ശങ്കര ജയിച്ചരുളെന്നിര ഇത്യധ്യാത്മ ഉമാമഹേശ്വര സംവാദ ആരണ്യകണ്ഠം സമാപ്തം സമാപ്തം sum up